Hello, hi, welcome to Rudu's channel. Yani bu çeyan boğunadı. Muttatoda ondurlu bir simple craft ana. Apa da ayan avşa etle sahdenengler. Muttatoda avşa ende. Pinya bir black chart ana yedirdiğinde. Ningen ke ed dark color charts verengi use ya. Pinya bir sadarna plain paper avşa ende. Scale, pencil, scissor, rubber, adi poltenye fevicol avşa ende. Apa ningen ya namk çeyan moka. Apa nora mutta toru nalla bolle washi edirikana. Engine anda cinsa mutta use edirikana session. Nalla running waterla washi yana. Apa dinle agato bir skin in down. A skin namlar pörte edirikana. Adı kariye session namlar soap ede washi edirikana çeyin bad. Okay. Namlar chart 28 cm adayde ibra 28 cm ibra 24 cm ayırtan yana. Cut ede vesirikana. Nengat chart alengil ede dark color paper aningil korchu thick venan ne olulu. அப்போ அத கட் செய்து எடுக்க. அதின சேஷம் 1.5 சென்டிமீட்டர் சுற்றளவில் நான் ஒரு border வரையிட்டுണ്ട്. 1.5 ആണ് எல்லா பாகத்தும் 1.5 ல ஒரு border வரையிட்டுണ്ട്. அப்ப இதினாகத்தான நம்ம நம்ம நான் இப்ட அனிமல்னான வரையக்கான் போகுது. உங்களுக்கு இஷ்டமுள்ள அனிமல்ஸ்னா யூஸ் ചെയ്യാം. நான் இப்ப எலிஃபென்ட்னான வரையக்கான் போறேன். அப்ப நீங்க வீட்ல நீங்க குഞ്ഞുങ്ങളുടെ ட்ராயிங் புக்கினாகத்து அனிமல்ஸ்ന്‍റെ பிக்சர்ஸ் ഉണ്ടാവും. அப்ப ஆ பிக்சர்ന്‍റെ ஒரு ட்ரேஸ் ஸ்கெட்ச் செய்துட்டான நம்ம அது வெச்சிட்டான வரையக்கான் போறோம். அப்ப அதல்ல உங்களுக்கு வரையக்கான் അറിയാത്തവരാണെങ്കിൽ நான் இதுக்கு முன்பு செய்த வால் ஆர்ட்ல എങ്ങനെ ஈஸி ஆயிட்டு மொபைல் யூஸ் செய்து ட்ரேஸ் ചെയ്യാനുള്ള மெத்தட் പറഞ്ഞിട്ടുണ്ട് அப்ப அது കാണാത്തവരാണെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അത് പോയി കണ്ടു നോക്കുക அப்ப നിങ്ങൾക്ക് ஈஸி ആയിട്ട് ட்ரேஸ் ചെയ്യാൻ പറ്റും அப்ப നമ്മൾ ஒரு ஆனேனே நான் വൈറ്റ് ഷീറ്റിൽ അതായത് വൈറ്റ് പേപ്പറിൽ ட்ரேஸ் ചെയ്തു വെച്ചിരിക്കുകയാണ് ഓക്കേ அப்ப നിങ്ങൾ ட்ரேஸ് ചെയ്യ അതല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേപ്പർ യൂസ് ചെയ്യാൻ പറ്റും அப்ப ഇങ്ങനെ ட்ரேஸ் ചെയ്ത ഈ ஆனேனെ എന്ത് ചെയ്യാൻ വെച്ചാ വേറൊരു ബ്ലാക്ക് ചാർട്ട് എടുക്കണം ഇതേ അളവിൽ അതായത് അകത്തുള്ള ആ സെന്റർ മെഷർമെന്റിൽ നമ്മൾ ഒരു വേറെ ചാർട്ടിനായിട്ട് നമ്മൾ ഈ ആനേനെ വെച്ചിട്ട് അത് ട്രേസ് ചെയ്ത് എടുക്കാനാണ് പോകുന്നത് ഓക്കേ ബ്ലാക്കിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് വരയ്ക്കാം ഇത് വരയ്ക്കാൻ അറിയാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് അപ്പോൾ വേറൊരു ബ്ലാക്ക് ചാർട്ടിലേക്ക് ഞാൻ ഇത് സ്കെച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം ആനേനെ ഫുള്ളായിട്ട് ഇവിടെ ട്രേസ് ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങളും ഇതേപോലെ തന്നെ ചെയ്യുക അതിനുശേഷം ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് ഷേപ്പിൽ ഫുൾ കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആന തന്നെ ചെയ്യണമെന്നില്ല ഏത് അനിമൽസിനെ വേണമെങ്കിലും ചെയ്യാം അപ്പോൾ ഇങ്ങനെ കറക്റ്റ് ഷേപ്പിൽ തന്നെ നിങ്ങൾ സിസേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത് ഓക്കെ അപ്പോൾ ഞാൻ അത് മുഴുവൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം അപ്പോൾ ഞാൻ ആനേനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് വെച്ചാൽ നമ്മൾ ഫെവിക്കോൾ തേച്ച് കൊടുക്കുകയാണ് ഫെവിക്കോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള പാർട്ടിന് മൊത്തമായിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഞാനിപ്പോൾ ഒരു ഭാഗത്ത് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക അപ്പോൾ ഞാൻ ഗമ്മ നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അതിനുശേഷം നമ്മളിങ്ങനെ ഡയറക്റ്റ് ആയിട്ട് മുട്ട പൊട്ടിച്ച് കൊടുത്ത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത് അപ്പം നമ്മൾ ഈസിയായിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ ഇങ്ങനെ പീസാക്കി പാർട്ടാക്കി എടുത്ത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി ആ ഗമ്മിലേക്ക് നല്ലപോലെ സ്റ്റിക്കായി കൂടും അപ്പം ഇങ്ങനെ എല്ലാ ഫുൾ ബോഡി എലിഫൻ്റെ ബോഡി നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കാണിച്ചു തരാം ഓക്കെ നമ്മൾ ആദ്യം സ്റ്റിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക അങ്ങനെ കാണുമ്പോൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിച്ചാൽ ബാക്കി കാണുന്ന ഈ ബ്ലാക്ക് കളർ കാണുന്ന അവിടെ മാത്രം ഫെവിക്കോൾ തേച്ച് കൊടുക്കണം അവിടെ തന്നെ വീണ്ടും നമ്മൾ പൊട്ടിയ ഓടോ അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ഓടോ ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കാം നമുക്ക് പൊട്ടി നേരത്തെ ഇതിൻ്റെ മേലുള്ള ഉണ്ടാവുമല്ലോ അതൊന്ന് അമർത്തി കൊടുത്താൽ മതി ഗം തേച്ചിട്ട് അപ്പോൾ അത് ഫുള്ളായിട്ട് സ്റ്റിക്കായിക്കോളും ഇത് കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കാരണം ഇങ്ങനെ മുട്ട പൊട്ടിച്ചുകൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ മുട്ടത്തോട് അപ്പോൾ അത് കാരണം കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ നോക്കുക അവരിങ്ങനെ ചെയ്യുകയാണെങ്കിൽ മൊബൈലും അതല്ലെങ്കിൽ ടി വി ഗെയിംസ് അങ്ങനെ പോകുന്നതിനെക്കാട്ടിയും ക്രിയേറ്റീവ് ആയിട്ട് കുഞ്ഞുങ്ങൾ തിങ്ക് ചെയ്യും അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ നോക്കണം ഓക്കെ അപ്പോൾ ഞാൻ നമ്മൾ ഫുൾ സ്റ്റിക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം അപ്പം ഞാൻ ഇത് മുഴുവനായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞു അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഷേപ്പൊന്നും കാണുന്നില്ല ആനയുടെ ഷേപ്പാണെന്ന് അറിയുന്നില്ല അപ്പം അത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ തിരിക്കണം തിരിച്ചു കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന എക്സ്ട്രാ പാർട്സ് നമ്മൾ എങ്ങനെയാണോ കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തത് അതേപോലെ തന്നെ സിസേഴ്സ് യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് ഓക്കെ അങ്ങനെയാണെങ്കിൽ വൃത്തിയായിട്ട് നമുക്ക് കിട്ടും കറക്റ്റ് ഷേപ്പായിരിക്കും കിട്ടുന്നത് ഞാൻ ഒരു ഭാഗം കാണിച്ചു തരാം നിങ്ങൾക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ വെച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് കറക്റ്റ് ഷേപ്പ് ആയിരിക്കും അപ്പം നിങ്ങളുടെ കണ്ടില്ലേ തലയുടെ ഭാഗം കറക്റ്റ് ഷേപ്പിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് കട്ട് ചെയ്തെടുക്കണം അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം
അപ്പൊ ഞാൻ ഫുൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടറിയാം ഇതെവിടെ പോയിട്ടുണ്ട്, അതേപോലെ തന്നെ ചെറിയ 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 പാർട്സ് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാം. അപ്പൊ അവിടെ നമ്മൾ ഇതേപോലെ തന്നെ വീണ്ടും ഫെവിക്കോൾ സ്റ്റിക്ക് ഫെവിക്കോൾ തിരിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം അവിടേക്ക് നമ്മൾ പൊട്ടിച്ച് നേരത്തെ യൂസ് ചെയ്തിട്ടുള്ള ആ പാർട്സ് തന്നെ ഒന്ന് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അവിടെ സംഭവം സ്റ്റിക്ക് ആയിക്കോളും. ഓക്കെ, അപ്പൊ ഇതേപോലെ എല്ലാവരുടെയും ഒന്ന് ഇടയ്ക്ക് കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം അത് മുട്ടത്തോടാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് കാണുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അതല്ലാതെ ഒരുപാട് ഈ ഔട്ടർ ഭാഗത്തൊക്കെ കാണുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ ഓൾമോസ്റ്റ് എല്ലാവരുടെയും സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞു, കറക്റ്റ് കട്ട് ചെയ്ത് ഷേപ്പിനായി. ഇനി നമുക്ക് വേണമെങ്കിൽ കണ്ണ് മാത്രം ഒന്ന് മാർക്കർ വെച്ച് വരച്ചു കൊടുക്കാം. അത് ചുമ്മാ വെറുതെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്താൽ മതി. മാർക്കറോ അല്ലെങ്കിൽ സാധാരണ പെന്നോ വെച്ചിട്ടായാലും കുഴപ്പമൊന്നുമില്ല, കണ്ണ് അറിയണമെന്നുള്ളൂ. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, കാരണം മുട്ടത്തോട് കൊണ്ടാണല്ലോ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് പൊട്ടിക്കാൻ ഇഷ്ടമായിരിക്കും. അപ്പൊ അത് ചെയ്യിപ്പിക്കുക, അവർക്കും എന്റർടൈൻമെന്റ് ആയി. അവര് മൊബൈലും കാര്യങ്ങളൊന്നും നോക്കാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർ എന്റർടൈൻ ആയിക്കോളും. അപ്പൊ ഇനി എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, അടുത്തത് നമ്മൾ ഇത് നമ്മുടെ ചാർട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, 1 സെന്റിമീറ്റർ വെച്ചിട്ട് ഞാൻ 1.5 സെന്റിമീറ്റർ ചുറ്റളവിൽ വെച്ചിട്ട് ഞാൻ മാർക്ക് ചെയ്താണ്. 24 സെന്റിമീറ്റർ ആണ് ഞാൻ ചെയ്തത്. അത് എന്തിനാന്ന് വെച്ചാൽ, ഇതിനകത്ത് തന്നെ കൊള്ളുന്നത് പോലുള്ളൊരു ആനേനെ വരയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കിത് റബ്ബർ വെച്ച് മാച്ച് കളയാം. ഓക്കെ, അപ്പൊ നമ്മളിത് എന്താ ചെയ്യാൻ പോകുന്നു വെച്ചാൽ, ഇത് ഡയറക്റ്റ് ആയിട്ട് നമ്മളിത് ഗമ്മയുടെ ഫെവിക്കോൾ തേച്ചിട്ട് നമ്മളിതുകൊണ്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഗമ്മ നമ്മുടെ സൈഡിൽ മാത്രമായിട്ട് നന്നായിട്ട് അടുത്തുള്ള ഈ പോവാത്ത രീതിക്ക് എല്ലാവിടെയും നമ്മളൊന്ന് നന്നായിട്ട് ഫെവിക്കോൾ അല്ലെങ്കിൽ ഏത് ഗമ്മാണോ യൂസ് ചെയ്യുന്നത് ആ ഗമ്മ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് സ്റ്റിക്ക് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ഗമ്മ തേച്ച് സ്റ്റിക്ക് ചെയ്യാന്ന് കാണിച്ചുതരാം. അപ്പൊ ഞാൻ ഫെവിക്കോൾ എല്ലാവിടെയും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് കറക്റ്റ് നോക്കിയിട്ട് പൊസിഷൻ നോക്കി സ്റ്റിക്ക് ചെയ്യാം. ആ ബോർഡർ വരച്ച അതിനകത്ത് തന്നെ വരുന്നത് പോലെ നല്ലപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ബോർഡർ ലൈൻ മാച്ച് കളഞ്ഞിട്ടുണ്ട് ഫുള്ളായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വാളിൽ സ്റ്റിക്ക് ചെയ്യാം. എങ്ങനെയെന്ന് വെച്ചാൽ ഡിവൈസ് ആയി ടേപ്പ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ തന്നെ വാളിൽ സ്റ്റിക്ക് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രെയിം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കിത് വാളിലേക്ക് ഹാങ് ചെയ്ത് വെക്കാം. അപ്പം ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ എൻ്റെ നോട്ടിഫിക്കേഷൻ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ലൈക്സ് ആൻഡ് ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.